പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലോക ആത്മഹത്യ നിവാരണ ദിനം. ലോകം മുഴുവനും ഈ പ്രശ്നമുണ്ട്, ആത്മഹത്യ ആത്മഹത്യ ആത്മഹത്യ. ഇക്കാലത്ത് കണ്ടിട്ടില്ലേ, യുവതികളും അതുപോലെ തന്നെ യുവാക്കളും തനിക്കിഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ ഉടനെ തന്നെ ആത്മഹത്യാ ശ്രമം നടത്തുന്നു. ഒരു തോൽവി നേരിട്ട ഉടനെ ആത്മഹത്യ തീരുമാനമെടുക്കുന്നു. ചതിക്കപ്പെട്ടു എന്നറിയുമ്പോൾ ആത്മഹത്യ തീരുമാനമെടുക്കുന്നു. ചിലർക്ക് ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ എന്നത് ഒരു പാപമാണ്. അത് ദൈവത്തിനെതിരായിട്ടുള്ള പാപമാണ്. നമ്മെ ജീവിക്കുവാനായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ല, പ്രശ്നങ്ങളുണ്ട്, പോരാട്ടങ്ങളുണ്ടല്ലോ, അതിനുള്ള പരിഹാരം ദൈവമാണ്. യേശുക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച എല്ലാറ്റിനും ഒരു തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട്. അത് വിട്ടിട്ട് തോറ്റു ചതിക്കപ്പെട്ടു, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിലുള്ളത് ഒരു ദുരാത്മാവാണ്, ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പിശാചിന്റെ ആത്മാവ്. സാത്താൻ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ച് ഒരു മനുഷ്യനെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നു. ചിലരെ കണ്ടിട്ടില്ലേ, കാരണമൊന്നുമില്ലാതെ ആത്മഹത്യ ചെയ്തു പോകുന്നു. ചിലരെന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് പോലും അറിയാതെ ആരോ എന്തോ പറഞ്ഞെന്ന് ആത്മഹത്യ ചെയ്ത് മരിച്ചു പോകുന്നു. അതിനാൽ ആത്മഹത്യയുടെ പുറകിലുള്ളത് ഒരു ദുരാത്മാവാണ്. ദൈവം ചോദിക്കുന്നു, സമയത്തിന് മുൻപ് നീ എന്തിനാണ് മരിക്കുന്നത്? ദൈവം എല്ലാവർക്കും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ഇത്രകാലം നിങ്ങൾ ജീവിക്കണം, അനുഗ്രഹപ്പെട്ടവരായിരിക്കണം എന്ന്. സമയത്തിന് മുൻപ് നിങ്ങൾ സ്വയം എന്തിനാണ് ജീവൻ ഇല്ലാതാക്കുന്നത്? അതൊരു പാപമാണ്. അതിന്റെ പുറകിലുള്ളത് പിശാചിന്റെ ക്രിയയാണെന്ന് അറിയുക. അതിനാൽ ദൈവം പറയുന്നു, എന്റെ മകനെ മകളെ, സമയത്തിന് മുൻപേ മരിക്കാൻ ശ്രമിച്ചു പോകരുത്, മരിക്കാൻ ആഗ്രഹിക്കരുത്, ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ചെയ്യുന്നവർ നരകത്തിലേക്കാണ് പോകുന്നത്, കാരണം അതിന്റെ പുറകിലുള്ളത് പിശാചിന്റെ ആത്മാവാണ്. അതുകൊണ്ട് ഞാൻ ജീവിക്കണം, യേശുവിനെ ജീവിപ്പിക്കും എന്ന് വിശ്വസിച്ചു നോക്കൂ. നിങ്ങളുടെ തോൽവി വിജയമായി മാറും, ചതിവ് അനുഗ്രഹമായി മാറും. ദൈവം നിങ്ങളെ ഉയർത്തി മഹത്വപ്പെടുത്തി സന്തോഷമുള്ളവരാക്കും. ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ആത്മാവ് നിങ്ങളുടെ മനസ്സിൽ നിന്ന് അകന്നു പോകും. ഇന്ന് നിങ്ങളുടെ വിമോചനത്തിനായി പ്രാർത്ഥിക്കാൻ പോകുന്നു. പിതാവേ, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ദുരാത്മാക്കളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. ഈ മക്കളുടെ മനസ്സിൽ നിന്നും ആത്മഹത്യാ ചിന്ത അകലുമാറാകട്ടെ. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നവരെല്ലാവരും വിമോചിതരാകുമാറാകട്ടെ. ഇനി ജീവിക്കുവാനായി വിജയം നൽകി അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ. ആമേൻ, ആമേൻ.